ഫരിസേയർ കരുതുമ്പോലെ സാബത്ത് നിശ്ചലതയുടെ നിയമമായി കണക്കാക്കിയാൽ ശരീരം തളർന്നവരായിരിക്കണം ഏറ്റവും നന്നായി സാബത്ത് ആചരിക്കുന്നത്. തളർന്നു കിടപ്പിലായ ശരീരങ്ങളുടെ അപൂർണ ചേതനയെ സൂചിപ്പിക്കാൻ നാം വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് പറയാറുണ്ട്. സസ്യതുല്യമായ ജീവനം, ചലനമോ ചിന്തയോ ഇല്ലാതെ. സസ്യഗണങ്ങൾക്കും താഴെയാണ് ധാതുക്കളുടെ ലോകം. ചേതനയില്ലാത്ത കല്ലും കട്ടയും. പാപം മൂലമുള്ള ഹൃദയ കാഠിന്യത്തെ കുറിക്കാൻ കല്ലിൻ്റെ ഭാവങ്ങളാണ് ശ്ലീഹ കടമെടുക്കുന്നത്. പൊറോസിസ് എന്ന കടുംപിടുത്തവും ഹൃദയാന്തതയും. പാപം ആദ്യ തവണ ലജ്ജയുണ്ടാക്കും, പിന്നെ ശീലമാകുമ്പോൾ നാണം മാറും. അതിൽ പിന്നെ ആരെങ്കിലും അറിഞ്ഞാലും ഒതുക്കിത്തീർക്കാം എന്ന ധാർഷ്ട്യം പകരും. പിന്നെ ഒടുക്കം ഹൃദയം കല്ലാകും. ഇതാണ് പാപത്തിൻ്റെ നാല് ഘട്ടങ്ങൾ. അഞ്ച് വെള്ളാരം കല്ലുകൾ കൊണ്ട് ദാവീദ് ഗോലിയാത്തിനെ വീഴ്ച്ചു. അഞ്ചെന്നാൽ ക്രൂശിതൻ്റെ മുറിപ്പാടുകളുടെ എണ്ണം. ശിലകളിൽ ജീവാംശമുണർത്താൻ തിരുവിരൽ സ്പർശം മതി. ഹൃദയം കല്ലിച്ചു കിടക്കുന്ന ഫരിസേയരുടെ ഇടയിൽ നിന്ന് ഈശോ ശോഷിച്ചുണങ്ങി ശിലാതുല്യമായ കരങ്ങൾ ഉള്ളവനോട് പറയുന്നു, നിന്റെ കൈകൾ നീട്ടുക, അതിൽ ഞാനൊരു ആണിപ്പഴുതിരട്ടെ.